ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ വീട്ടിലെ ചെടികളുടെ ഇലകളെല്ലാം പകുതി തിന്നൊരവസ്ഥയിലായിരുന്നു. ഏതോ ജീവി കരണ്ട് തിന്നതാണ്. അങ്ങനെ ഞാൻ ആ ചെടിയുടെ ഭാഗത്തെല്ലാം പോയി നോക്കി എന്താണ് സംഭവിച്ചതെന്നറിയാൻ, പക്ഷെ ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഒരു ഇലയുടെ അടിഭാഗത്തൊരു ചെറിയ അനക്കം കണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ തിന്നു തീർത്തുകൊണ്ടിരിക്കുകയാണ് ഒരു ആശാൻ. ഇതൊരു നിശാശലഭത്തിൻ്റെ ലാർവയാണ്. ഇതിൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഇത് മുട്ടയെ വിരിഞ്ഞ് ലാർവയായി, പിന്നെ പുഴുവായി, പിന്നെ ശലഭമായി മാറുകയാണ് ചെയ്യുന്നത്. ആ സന്ദർഭങ്ങളിൽ ഇത് ഈ ഇല തിന്നാണ് ജീവിക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഏകദേശം ഒരു സൈഡിൽ ഇല മൊത്തം തിന്ന് തീർക്കും. എന്തായാലും കുറച്ച് നേരം നിരീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ മനസ്സിലായി ഇവൻ ആൾ ചില്ലറക്കാരനല്ല എന്നുള്ളത്. നല്ല രീതിയിൽ ഇലകളൊക്കെ തിന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെടിയുടെ ഒരു ഭാഗം മൊത്തം ഇവൻ തിന്ന് തീർത്തിട്ടുണ്ട്. ഇവൻ ഒന്നല്ല, ഒരു 4-5 എണ്ണത്തിൽ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും ഇവൻ ആ ചെടിയിൽ നിന്ന് മാറ്റി വേറൊരു ചെടിയിലോട്ട് കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ചെടിക്കകത്ത് പൂ പിടിക്കുന്ന ചെടിയാണ്, അതുകൊണ്ട് ഇത് നശിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. ഇവൻ തിന്ന് നിൽക്കുന്ന സ്പീഡ് കണ്ടാലറിയാം എത്ര നേരം എടുക്കും. ഇത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് മൊത്തം തിന്ന് തീർക്കും. അത്രയ്ക്ക് ഷാർപ്പായിട്ടാണ് അവനെ തിന്നുകൊണ്ടിരിക്കുന്നത്. ഇതേതോ മെഷീൻ വെച്ച് കട്ട് ചെയ്ത് പോകുന്ന കണക്കാണ് അവൻ്റെ ആ പല്ലും എല്ലാം. ഞാൻ കുറച്ച് നേരം നിരീക്ഷിച്ചു. ആളെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവൻ ഞാൻ ഗൂഗിളിൽ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം 7 സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള ശലഭമായി മാറുമെന്നാണ് അതിൽ കാണിച്ചത്. ഇതിൻ്റെ കൊറിയാണ്ടർ ഹാക്ക് അങ്ങനെ ഒരു പേരാണ് ഇവന് വന്നത്. ഞാൻ പൂർണ്ണമായിട്ടും ഓർക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഏതെങ്കിലും ലാർവ ശലഭമായി മാറുന്ന ഫോട്ടോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലായിട്ട് ഇട്ടേക്കണേ. എന്തായാലും ഈ ഒരു ജീവി ആ ചെടി മൊത്തം തിന്ന് തീർത്തുകൊണ്ടിരിക്കുക. കണ്ടില്ലായിരുന്നെങ്കിൽ ഇത് മൊത്തവും തിന്ന് തീർത്തേനെ. ഇവിടെ മൊത്തവും പൂ ഉള്ളൊരു ഭാഗമായിരുന്നു, അതെല്ലാം കടിച്ച് തിന്ന് മൊട്ട് വരെ ഉൾപ്പെടെ തിന്ന് തീർത്തിട്ടുണ്ട്. എന്തായാലും ഇവനെ അവിടെ നിന്ന് എടുത്ത് മാറ്റി വേറൊരു സുരക്ഷിതമായ